ഇന്ന് ഞാൻ കറി വെച്ച് തിന്നും കേട്ടോ കേട്ടോ. ഇതുണ്ടോ? ഞാനാണ് പോണ്. നീ വരുന്നുണ്ടോ? വേണ്ട. അപ്പോ എളുപ്പ മുണ്ടക്കെ താരില്ല. എടുത്തു വെച്ചോക്കുക. Thank you.
എവിടെയോ വെക്കണേ? ഇഡ്ഡലി സാമ്പാറാണ് ഇഷ്ടം. സാമ്പാറും ചപ്പാത്തിയാണ്. പാള ഞാൻ ചുമ്മാ എടുത്താ ഓർമ്മ. പാളയും വെറ്റേൽ അത് അങ്ങനെ കുറെ നാളായി തന്നെ വന്നാ. എന്തിനാടി കറിയുന്ന എപ്പോഴും? ഓ പിന്നെ അവൾ എന്നെ കാണിക്കട്ടെ. മതി ആ വെള്ള അശോചത്തി എല്ലാം ഉണ്ട്. വേറെ നീ എടുത്തു ഇഷ്ടം പോലെ എടുത്തു. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ആഫീസ് കൂട്ടുമ്പോ കോട്ടയം ജില്ല മുഴുവൻ പത്രത്തിലും വെണ്ടയ്ക്കാൻ മുഴുപ്പി കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉള്ളവരെല്ലാം പറയണം. അല്ല അതിനെ ഞാൻ എല്ലാരോടും പറഞ്ഞിരിക്കുന്നേ, എല്ലാരോടും പറഞ്ഞിട്ടുണ്ട്. സുലേഖ പറഞ്ഞു എന്നെ ഈ മിറ്റത്തൊന്നും ഇട്ടേക്കല്ലേ, ശ്മശാനം ഉണ്ട് അവിടോട്ട് ഇട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അവളും ഒക്കെ മിറ്റത്തിനിടയൊക്കെ ഉണ്ട്. 10-12 സെന്റിനകത്ത് അവിടെ വീടിരിക്കുന്നു. സ്റ്റാൻഡ് മേലെയോ പൊൻകുന്നത്ത് കൊപ്രാക്കുളത്ത് പറഞ്ഞു. കൊപ്രാക്കുളത്ത്
ഒന്നേ മുക്കാട്ടോ. പാടാണെങ്കിൽ വെളിയൊന്നും പറ്റുമെങ്കിൽ മതിയല്ലേ. എല്ലാരും ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നേരിട്ടുള്ള നമ്മളെ വീട്ടിൽ തന്നെ അമ്മയുടെ ആത്മാവിന് മോശം ഗതി കൊണ്ടാണ് ഈ ഭഗവാനെന്ന് പ്രാർത്ഥിച്ചത്. ഓം ഹരിശ്രേ ഗണപതേ നമഃ അഭിക് നമസ്തോ ശ്രേ ഗുരവേ നമഃ ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം സന്നവധനം ധ്യായേ സർവവിഘ്നോ ഉപശാന്തി. ഓം തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദേവബലം തദേവ രശ്മീപദേ സാന്ദ്രിയുഗം സ്മരാമി. ഓം അപവിത്ര പവിത്രോപ സർവാവസ്ഥ യതോ വിഭാ ഋതുപറമ്പിൽ കുടുംബസ്യ ചതയം നക്ഷത്രജാതസ്യ ഉരുട്ടാതെ നക്ഷത്രമൃതേ അംഗജാഷേ നാമധേയസ്യ സ്ത്രീസ്യ അസദ്ഗതേ നിവാരണാർത്ഥം. രാമപാദം ചേരണേ മുകുന്ദ രാമപാദിമ രാമ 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 രാമപാദിമ രാമപാദം ചേരണേ മുകുന്ദ രാമപാദിമ. ഇരിക്കുന്ന പുഷ്പങ്ങളെ മോഹത്തിന് മൂന്ന് വട്ടം ഒഴിഞ്ഞ് നമ്മളിന്ന് വിട്ടു തന്നെ അമ്മയുടെ ചിരിച്ച മുഖം മനസ്സിലോർത്ത് അമ്മയുടെ ആത്മാവിന് മോക്ഷം ഗതി ഉണ്ടാണ് ഈ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് മഹാവിഷ്ണു ഭഗവാനെ പാദത്തിൽ സങ്കല്പിച്ച് ഈ പീഠത്തെ കൊണ്ടിട്ടോളാം. ദൈവമേ സച്ചിദാനന്ദ ദൈവമേ ഭക്തവത്സല ദൈവമേ തവ സായുജ്യം പരേദാത്മാവിനേഗണേ. ഉരുട്ടാതെ നക്ഷത്രമൃതേ ഗംഗജാഷേ നാമധേയസ്യ പവിത്രധാരണം. പിണ്ടശേഷം നമ നടുക്കുന്ന കൂടുതലാണ് തദുപരി തിലോദകം നമ ഇപ്പം സപ്തജന്മ
പുഷ്പത്തെ അവാസുള്ളവരുണ്ടെങ്കിൽ പോകുന്നേരം തിരിയുടെ എണ്ണമൊന്നുമില്ല, കാറ്റിനനുസരിച്ച് തിരിയുടെ എണ്ണം കൂട്ടിയേക്കണം. ഒറ്റ സൈഡിൽ അങ്ങ് കത്തിച്ചാൽ മതി, തീ കത്തിക്കുക. കാട്ടി നാളേരം കൊണ്ട് ഈ കുട ഒന്ന് ഇടിച്ചു പൊട്ടിച്ചേക്കണം. അല്ല ആറ്റിറങ്ങി കല്ല് കൊണ്ട് വരും, ഇതുകൊണ്ടൊന്ന് ഇടിച്ചു പൊട്ടിക്കുക. എന്നിട്ട് ഒരു കല്ലിലോട്ട് കർപ്പൂരം കത്തിക്കുക, ആ കല്ലിലോട്ട് ഈ നാളികേരം എറിഞ്ഞങ്ങ് ഉടയ്ക്കുക. എന്നിട്ട് ആ ചേട്ടൻ മാത്രം ആയിരിക്കുമല്ലോ ഇറങ്ങുന്നത്, അപ്പോൾ ആദ്യം ചേട്ടൻ വിളക്കിന് കൊടുത്തുവിടുക. എന്നിട്ട് ഒഴുക്കിനെതിരെ നിൽക്കണം, ഒഴുക്ക് അവിടെ നിന്ന് ആയിരുന്നു അങ്ങോട്ട്, ഇവിടെ നിന്നാണെങ്കിൽ അങ്ങോട്ട്, ഒഴുക്ക് എവിടെ നിന്ന് അതിനെ എതിരെ നിൽക്കുക. വിളക്ക് പിടിച്ചാൽ വിളക്ക് വിട്ടങ്ങ് മുങ്ങുക. രണ്ടാമത് പിണ്ടു എടുക്കാൻ പറയാം, അതും അതുപോലെ തന്നെ ഒഴുക്കിനെതിരെ നിന്നിട്ട് പുറകോട്ട് വിളയാൻ മുങ്ങുക. മൂന്നാമത് ചിതാസം എടുത്തുകൊണ്ട് പോയി ഒഴുക്കിനെതിരെ നിന്നിട്ട് ഇതിനെ കെട്ടല്ല അയച്ച് അയച്ചു കഴിയുമ്പോഴത്തേക്ക് കുടം പൊട്ടി അസ്ഥി വട്ടേ കിടക്കും. അവത്തെത്തോട്ട് ഒന്ന് മൂന്നാറേണ്ടെന്ന് മൂന്ന് വട്ടം ജയിപ്പിക്കുക, പുറകോട്ട് വിളയാൻ കുളിച്ചു കയറിപ്പോയി. അതെ വെച്ചേക്ക്. നല്ല കാറ്റുണ്ട്. അല്ല നേരെ അങ്ങ് അടിച്ചാൽ മതി, നടുക്ക് അവിടെ അടിച്ചാൽ എവിടെ അടിച്ചാലും പൊട്ടും. മുറുക്കി അടിച്ചോ, അടിച്ചൊക്കെ പൊട്ടിച്ചോ നല്ലതായിട്ട്. ചൂടെ നല്ല അങ്ങനെ പൊട്ടിയാൽ പോരാ, ചെതറണം. തേങ്ങ അങ്ങ് അടിച്ചേക്കാൻ പറയാനോ പൊട്ടിയോ ശരിക്കേ? ഇതും കൂടെ അത് വിളക്കി ഞാൻ നേരെ അത് പുറകോട്ടിട്ടാ. പൂന്തമ നാരായണന്ന് മൂന്ന് പ്രാവശ്യം പുറകോട്ട് അങ്ങനെ ഇട്ടാ മതി. ആ പുറകോട്ട് ഇട്ടിട്ട് മുങ്ങ. ആ കിട്ടോ ഈ കുഴപ്പമില്ല. പിന്നെ ചർന്നു കഴിഞ്ഞു.
ഇങ്ങോട്ട് നോക്ക്, അങ്ങനെ ഉണ്ട്.